അസ്സലാമലൈക്കും, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്സ് റെഡിയാക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ്. നമുക്ക് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയൊരു പലഹാരമാണിത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് താമസിയാതെ തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ അതുപോലെ ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 2 ഗ്ലാസ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ഗ്ലാസ് റവയും, നമ്മൾക്ക് പകുതി റവയും പകുതി മൈദയും എടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ 1 ഗ്ലാസ് പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 ഗ്ലാസ് മൈദ 2 ഗ്ലാസ് പിന്നെ റവ എടുത്തപ്പോൾ 1 ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുത്തപ്പോൾ ഇതിലേക്ക് കറക്റ്റ് മധുരമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. കൂടുതൽ മധുരം ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടി അളവ് കൂട്ടിയാൽ മതി. മധുരം പിന്നെ ഇഷ്ടമില്ലെങ്കിൽ കുറച്ച് മധുരം കുറക്കുക. ഇതൊരു പാകം മധുരമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. 1 ഗ്ലാസ് പഞ്ചസാര എടുത്തപ്പോൾ അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇളം ചുടുവെള്ളമാണ് വേണ്ടത്. നല്ല തിളച്ച വെള്ളം എടുക്കണ്ട, തണുത്ത പച്ചവെള്ളം എടുക്കണ്ട. ഇളം ചുടുവെള്ളം എടുത്തിട്ട് ഇതുപോലെ നല്ല പിന്നെ മാവിലേക്ക് ഒഴിച്ചിട്ട് നല്ല കട്ടയൊന്നും ഇല്ലാതെ നല്ല ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിലേക്ക് വെള്ളത്തിന് അളവൊന്നും ഇപ്പോൾ നമ്മൾ പറയണില്ല. ഇത് കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ കുറച്ച് കട്ടി വേണ്ട, ലൂസായിട്ട് ഒരുപാട് ലൂസായിട്ടുള്ള മാവല്ല കേട്ടോ, കുറച്ച് കട്ടിയുള്ള മാവ് തന്നെയാണ് വേണ്ടത്. നമ്മളിങ്ങനെ ഇളക്കി നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അതിന് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട. കുറച്ച് കട്ടിയുള്ള മാവാണ് നമ്മൾ റെഡിയാക്കണത്. എന്നിട്ട് നല്ല ഇളക്കി മിക്സ് ചെയ്തിട്ട് പിന്നെ ഒരു 20 മിനിറ്റ് ഇതുപോലെ അടച്ച് വെക്കാം. ഈ റവയൊക്കെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് അപ്പോൾ റവ കുതിർന്നിട്ട് ഒന്നും കൂടി കട്ടിയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ പിന്നെ ഇളം ചുടുവെള്ളം തന്നെ ഒഴിക്കുക, പച്ചവെള്ളം ഒഴിക്കരുത്. പിന്നെ കുറച്ച് ഒഴിച്ചാൽ മതി, ഒരുപാട് ലൂസാക്കണ്ട. ഒരു ഒന്നുകൊണ്ട് അയയാൻ വേണ്ടി ഒന്നൊരു കയ്യിൽ പിന്നെ വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ബേക്കിംഗ് സോഡ ഇട്ടതിന് ശേഷം നല്ല ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ ഈ ബേക്കിംഗ് സോഡ പൊടിയൊക്കെ എല്ലായിടത്തും ഒരുപോലെ എത്തണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് നല്ല ഇളക്കി മിക്സ് ചെയ്യണത്. എന്നിട്ട് നമുക്ക് ഒരു ചീനച്ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഓയിൽ നല്ല ഒന്ന് ചൂടായി വന്നോട്ടെ. അപ്പോൾ നിറച്ച് നമ്മൾ ചീനച്ചട്ടി വെക്കുമ്പോൾ കുറച്ച് നല്ല കട്ടിയുള്ള ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ ഉണ്ടാവില്ല, നല്ല കട്ടിയുള്ള അത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോരോ തവി മാവ് എടുത്തിട്ട് ഈ ഓയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നല്ല ചൂടായതിന് ശേഷം പിന്നെ ഗ്യാസ് ഒന്ന് കുറച്ച് കൊടുക്കുക, തീ ഒന്ന് കുറച്ച് വെച്ചെടുക്കുക, അല്ലെങ്കിൽ വേഗം ഒന്ന് കരിഞ്ഞ് പോകും, ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ ആദ്യം നല്ലോണം ചൂടാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ പാരുന്ന സമയത്ത് ഒന്ന് കുറച്ച് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നിന്ന് തിരിച്ചോ മറിച്ചൊക്കെ ഇട്ടിട്ട് 2 ഭാഗവും നല്ലോണം ഇതുപോലെ ഗോൾഡൻ കളറാക്കിയിട്ട് എടുക്കുക. അപ്പോൾ നല്ലൊന്ന് പൊള്ളിച്ച് നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ ഞാൻ മുഴുവനായിട്ടും ചുട്ടെടുക്കട്ടെ. നമ്മൾ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ മുഴുവനായിട്ടും ചുട്ടെടുത്ത് അപ്പോൾ നമുക്ക് ആ മാവ് കൊണ്ട് അത്ര അപ്പമാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. ഒരു 9 അപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. 2 ഗ്ലാസ് മൈദ, ചെറിയ ഗ്ലാസ്സാണ് കേട്ടോ, 2 ഗ്ലാസ് റവയും. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ആ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വൈകുന്നേരം കട്ടൻ ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. കുറഞ്ഞ ചിലവിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്, കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
നല്ല സോഫ്റ്റ് അപ്പം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് കിട്ടത്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. നമസ്കാരം. ഇൻഷാ അല്ലാഹ്.